ക്യാമ്പ് ചെയ്തവരാണ്. അപ്പോൾ അങ്ങനെ 10 പേരെ അവർ കൊന്നു. അപ്പോൾ സോറി, എപ്പോഴും ഒരു ചെറിയ 10 രൂപയുടെ മിനറൽ വാട്ടറിൽ ഒരു വിസ്കിയോ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ആൽക്കഹോൾ ഒഴിച്ചിട്ട് അതിൽ വെള്ളം ചേർത്ത് എപ്പോഴും ഇതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുള്ളിക്കാരെ ഒറ്റ ചാട്ടം കേട്ടോ. ലഞ്ചും കൂടെ ഒക്കെ പോയെന്ന് തോന്നുന്നു. കണ്ടില്ലേ പ്ലേ മാൻ, ഇത് വേറൊരു ലെവല് സ്ഥലമാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂള് ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഇത് ഹലോ ഫ്രണ്ട്സ്, ചെക്കിംഗ് നോമാൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ലിങ്സിയാർ വാട്ടർഫാൾ എന്ന് പറഞ്ഞ വാട്ടർഫാളൊക്കെ കഴിഞ്ഞ് അടുത്തൊരു വാട്ടർഫാളിലോട്ട് പോവാണ്. ആ വാട്ടർഫാളിൻ്റെ പേരൊന്ന് നോക്കട്ടെ, എന്നാൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. പെട്ടെന്ന് മറന്നു പോകുന്നു. യെസ്, ആ വാട്ടർഫാളിൻ്റെ പേരാണ് ജനൈലർ വാട്ടർഫാൾ എന്നാണ് ആ വാട്ടർഫാളിൻ്റെ പേര്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ ലിങ്സ്കിയാർ ആ വാട്ടർഫാളിലോട്ട് പോയി. എന്നിട്ട് ഞാൻ അതിലേക്കൂടെ കാട് പിടിച്ച് വെള്ളച്ചാട്ടത്തിൽ കൂടെ തന്നെ പുഴയിൽ കൂടെ തന്നെ നമ്മുടെ ജനൈലർ വാട്ടർഫാളിൽ പോകാനായിട്ടുള്ള ഒരു പ്ലാനായിരുന്നു. പക്ഷേ ഇരുട്ടായതുകൊണ്ട് അത് പോകാൻ പറ്റിയില്ല. പിന്നീട് ആളുകൾ ഞാൻ പരിചയപ്പെട്ട ആ നേപ്പാളി ബ്രോസൊക്കെ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. രാത്രി കാട്ടിൻ്റെ ഇടയിൽ വല്ല കുരുങ്ങിയാൽ പിന്നെ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ബൈ റോഡാണ് ഇതാണ്ട് ഇപ്പോൾ പോകുന്നത്. നല്ല വെയിറ്റ് കേട്ടോ, നല്ലപോലെ തോള് വേദന എടുക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ റോഡിൻ്റെ സൈഡിൽ വിശ്രമിക്കുകയാണ് കേട്ടോ. നമ്മുടെ ലെനൈസ വാട്ടർഫാൾ അങ്ങോട്ടായിരുന്നു. ഞാൻ ഇനി പോകേണ്ടത് ഇങ്ങോട്ടാണ് കേട്ടോ, നമ്മുടെ പുതിയ വാട്ടർഫാൾ. ഞാൻ പറയാറുണ്ട് കേട്ടോ, സോറി ക്ഷമിക്കാം. അത് ഞാൻ അതിൽ യൂസ് ടു ആയതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ ഇപ്പോൾ നമ്മുടെ വാട്ടർഫാളിലോട്ട് പോവുകയാണ്. ഞാൻ അവിടെ കുറേ നേരം ഇരുന്ന് വിശ്രമിച്ചു. പക്ഷേ നല്ല ഇത് കേട്ടോ, അവിടെ ഇരുന്നാൽ പെട്ടെന്ന് ഇരുട്ടാവും, പിന്നീട് നല്ല പാടാവും. അതുകൊണ്ട് ഞാൻ നേരെ ഇരുട്ടാവുന്നതിന് മുമ്പ് വെള്ളച്ചാട്ടം പിടിക്കാമെന്നും പറഞ്ഞ് ഞാനിതാ നടന്ന് വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ജനൈലർ വാട്ടർഫാളിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കാട് പിടിച്ച് പോയാൽ മതി, പെട്ടെന്ന് എത്താമായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേട്ടോ. ജനൈലർ വാട്ടർഫാൾ ഈ കാട്ടിൽ കൂടെ തന്നെ അവിടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ജനൈലർ ഫാൾസ്. വെൽക്കം ടു ജനൈലർ ഫാൾസ് എന്നും പറഞ്ഞ ഒരു ബോർഡൊക്കെ ഉണ്ട്. അവിടെ ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെയും ഇനി വേറെ എൻട്രി ഫീ ഒക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. ഒന്ന് പോയി നോക്കാം. ഇവിടെയാണ് കേട്ടോ പാർക്കിങ്. ഇവിടെയും നമുക്ക് എൻട്രൻസ് ഫീ കൊടുക്കണം. അതാണ്ട് താഴെ എൻട്രൻസ് ഫീ കൊടുക്കാനുള്ള ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഞാൻ അബദ്ധമായിപ്പോയി, ഞാൻ മറ്റേ വഴി വരേണ്ടതായിരുന്നു. എന്നാൽ എനിക്ക് എൻട്രൻസ് ഫീ കൊടുക്കാതെ ഡയറക്റ്റ് ജനൈലർ ഫാൾസിൽ ഡയറക്റ്റ് വരാമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതിലേക്കൂടെ പോകുന്നെങ്കിൽ എൻട്രൻസ് ഫീ കൊടുത്ത് മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. കുംനോ ഫിലോങ് ഓക്കെ, കുംനോ ഫിലോങ് ഓക്കെ. ഫിക്കർത്തൻ കുംനോ മനോ ഓ ഉംലല്ലേ ഓക്കെ. ഓക്കെ ബ്രോ, ബാ കുബ്ലേ കുന്തോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ. വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ പോവാണ്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഓക്കെ ബ്രോ, കുബ്ലേ. സോ ഞാൻ ടിക്കറ്റ് എടുക്കാതെയാണ് ഈ ഒരു ഫാൾസിലോട്ട് പോകുന്നത്. അത് നമ്മളുടെ ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ സംസാരമൊക്കെയാണ്. ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു, ഞാൻ പേ ചെയ്യണമെന്ന് ചോദിച്ചു, അത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ബഡ്ജറ്റ് ട്രാവലിംഗ് ആണ്. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ട്രൈ ചെയ്തതെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരെ ഇനി നമ്മുടെ ജനൈലാർ വാട്ടർഫാളിലോട്ട് പോവുകയാണ്. അവിടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അവിടെ ഒരു ടെൻറ്റ് ഓൾറെഡി കാണാം കേട്ടോ. എനിക്കവിടെ പോകണം. ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് ഫുഡൊന്നുമില്ല കേട്ടോ. അതാണ് വേറൊരു കാര്യം. എൻ്റെ കയ്യിലുള്ള അരി കഴിഞ്ഞു. എൻ്റെ കയ്യിൽ പിന്നെ കുറച്ച് അവിലുണ്ട്, അതും വെച്ച് ഇന്ന് കഴിക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കഴിക്കാനായിട്ട് ആപ്പിളുണ്ട് കേട്ടോ. അപ്പം ആപ്പിളും കൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ട്, ഇങ്ങനെ ധാരാളം ഫോൾസ് നമുക്ക് മേഘാലയയിൽ പലയിടങ്ങളിലും കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതൊന്നും ഗവൺമെൻറ് ഓവർടേക്ക് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഇവിടുത്തെ പബ്ലിക് തന്നെയാണ് എന്താ പറയുക കൈകാര്യം ചെയ്യുന്നത്. അപ്പം മേഘാലയ ടൂറിസം ഇത് എല്ലാം ഒന്നും ഓവർടേക്ക് ചെയ്തിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവർ ഓവർടേക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ 2 എണ്ണം ഉണ്ട്, 2 വഴി തിരിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടോപ്പിലോട്ടും ബോട്ടമിലോട്ടും പോകുന്ന അങ്ങനത്തെ വല്ല വഴിയായിരിക്കണം. പോയി നോക്കട്ടെ.
ഒന്ന് വെയിറ്റ് സ്വിമ്മിംഗ് പൂളും ഒന്ന് വെയിറ്റ് വാട്ടർഫോളും. ഈ കാണുന്നത് വാട്ടർഫോളിലോട്ടും ഈ കാണുന്നത് സ്വിമ്മിംഗ് പൂളിലോട്ടും. അപ്പം ഞാൻ ആദ്യം സ്വിമ്മിംഗ് പൂളിലോട്ട് ഒന്ന് പോയി നോക്കാം എങ്ങനെയാണെന്ന്. സ്വിമ്മിംഗ് പൂളൊന്ന് പോയി നോക്കട്ടെ ആദ്യം. മാൻ, ഇത് വേറൊരു ലെവല് സ്ഥലമാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഇത് ഭയങ്കര ഡീപ്പാണ്, ഫുള്ള് ക്രിസ്റ്റൽ ക്ലിയർ കേട്ടോ. അടിപൊളി കേട്ടോ, ഭയങ്കര മനോഹരം. കാണാനൊക്കെ എന്താ ഭംഗി, എൻ്റെ അമ്മോ. അവിടെ കുറച്ച് പേര് ഇന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്, അവിടെ മ്യൂസിക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് പേര് പിക്നിക്കായിട്ട് വന്നതാണ്, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ ലെവൽ കേട്ടോ, എൻ്റെ അമ്മോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല സ്വിമ്മിംഗ് പൂളെന്ന് പറഞ്ഞപ്പോൾ. ഇതൊരു അഡാറ് സ്വിമ്മിംഗ് പൂളായിപ്പോയി കേട്ടോ. സോ ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. നോക്കട്ടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അവസ്ഥ. ഏറ്റവും ലെവല് മാൻ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ലെവലെന്ന് പറയാൻ വേറെ ഒരു വാക്കുകളും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കാട്ടി കൂടെ വഴേണ്ടതായിരുന്നു. അടിപൊളിയായിട്ട് വേറെ വഴികളൊക്കെ കണ്ടുപിടിക്കാമായിരുന്നു. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. ലെവല് കേട്ടോ, പറയാൻ വാക്കുകളില്ല. എൻ്റെ അമ്മോ, കണ്ടില്ലേ, ഇവിടെ എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. കണ്ടില്ലേ, നമുക്ക് താഴം വരെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഓരോ ആൾക്കാർ ഇവിടെ വരുമ്പോൾ കോഴിയൊക്കെ കൊണ്ടുവന്ന് പിടിച്ച് ഇവിടെ വെച്ച് കുക്ക് ചെയ്ത് ക്യാമ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് അവിടെയൊക്കെ കാണുന്നത്. ഞാനൊന്ന് ഫോൾസിലോട്ട് പോയി നോക്കട്ടെ, അവിടെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. എന്നിട്ട് തീരുമാനിച്ചിട്ട് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാം. ഇവിടെ കണ്ടില്ലേ, അവിടെ ഒരു ടീം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ പേര് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയും കുറേ പേര്. ഹായ്, കുന്ന ഫിലോങ്. ഓക്കെ, നോട്ട് കാസി. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇവിടെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഹാപ്പനിങ് പ്ലേസ് ആണ്. ഇവിടെ ഇവരെ എന്നെ ഇൻവൈറ്റ് ചെയ്തോ കേട്ടോ. ഹായ് ഹായ് ഹായ്. കേരള. Mahin. Nice. Yeah. Nice to meet you, man. Are you YouTuber? Yeah. You are YouTuber? Yeah. Really? What's your name? Okay. Your good name, Okay. please. Mahin. Nakartang Mahin. Mahin. Welcome to the chat for Nani. We are best friends. We are from Shillong. Okay. We support Nani. Nani, right? What Biden means? Yeah, by hitchhiking, by taking this. Okay. I know one of their from Bihar. No problem. You taking No, no. leave. There's no problem. No, okay. Hey. It's okay. Fine. Yeah. Thank you so much. Okay. അവരെനിക്ക് ഇതൊക്കെ തന്നു കേട്ടോ. ഇവര് മദ്യലഹരിയിലാണ്, അതുകൊണ്ടാണ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാണ് കേട്ടോ. അയ്യോ, ഞാൻ തളർന്നു കേട്ടോ. അവര് മദ്യലഹരിയിൽ എന്നെ വിടുന്നില്ല. അതിലൊരാളുണ്ടായിരുന്നു, പുള്ളിക്കാരൻ ഭയങ്കര സ്നേഹം. ഒന്നാമത് മദ്യലഹരിയാണല്ലോ, അപ്പോൾ പിന്നെ സ്നേഹം പറഞ്ഞറിയിക്കാണ്ട അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ നോക്കുകയാണ്. അവരെല്ലാം ഇന്നിപ്പോൾ വൈകിട്ട് പോവും. അവർ ഇവിടെ ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് അവർ പോവും. പിന്നെ വേറെ കുറച്ച് പേര് ടെൻ്റ് അടിച്ച് അവിടെ നിൽപ്പുണ്ട്. പിന്നെ താഴെയാണ് കേട്ടോ വാട്ടർഫോൾ. ഞാനൊന്ന് പോയി നോക്കട്ടെ. ഇത് നമ്മുടെ വാട്ടർഫോളിലോട്ട് പോകുന്ന ഇതാണ്. കണ്ട, ഇവിടെ നിന്നാണ് വെള്ളം വീഴുന്നത്. അവിടെയും വലിയൊരു പൂളാണല്ലോ. എല്ലാം അടിപൊളി കേട്ടോ. സംഭവം എന്ന് പറയുമ്പോൾ വാക്കുകളില്ല, പറയാനായിട്ട് വാക്കുകളില്ല. അത്ര മനോഹരം. കണ്ടില്ലേ, അവിടെയും നമുക്ക് ഒരു പൂള് പോലെയാണ് കേട്ടോ. വെള്ളമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്ര വെള്ളമേ വരുന്നുള്ളൂ. വെള്ളമുള്ള സമയത്താണെങ്കിൽ മുഴുവനായിട്ട് വെള്ളം വീഴും. അപ്പോൾ ഞാനിനി ഒന്ന് താഴെയും കൂടെ ഒന്ന് പോയി നോക്കട്ടെ. താഴെ വാട്ടർഫോളിലും കൂടെ പോയിട്ട് നോക്കിയിട്ട് ഏതാണ് ബെസ്റ്റ് സ്ഥലം നോക്കിയിട്ട് അവിടെ ക്യാമ്പ് ചെയ്യാം. സത്യം പറഞ്ഞാൽ എല്ലാ സ്ഥലവും ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ക്യാമ്പ് ചെയ്യാൻ ഏറ്റവും അടിപൊളി സ്ഥലം മേഘാലയയാണ്. അതിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് എൻ്റെ അടുത്ത് വേറെ ഒരാളും കൂടെ പറഞ്ഞായിരുന്നു കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ മേഘാലയയിൽ ട്രാവൽ ചെയ്ത കുറേ ആളുകൾക്ക് ആ അനുഭവം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ താഴോട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ, കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ് കേട്ടോ. സ്വർഗത്തിലേക്ക് പോകുന്ന കല്ലും മുള്ളും വഴിയെന്ന് കേട്ടിട്ടില്ലേ? ആ ഒരു സംഭവമാണ് കേട്ടോ ഇവിടെ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ തൊണ്ടതായിരുന്നു. ഞാൻ വെള്ളം ഇതുവരെയായിട്ടും കുടിച്ചില്ല കേട്ടോ. കണ്ട, ഇതാണ് വഴി. എത്താറായി, നമ്മുടെ വാട്ടർഫോൾ ഏകദേശം എത്താറായി കേട്ടോ.
ഫൈനലി ഞാൻ വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളമില്ലാത്തതിൻ്റെ ഒരു കുറവ് മാത്രമേ ഇവിടെ അനുഭവപ്പെടുന്നുള്ളൂ. പക്ഷേ വേറൊരു കാര്യം, നമ്മൾ മഴക്കാലത്ത് വരുവാണെങ്കിൽ കൂടുതൽ വെള്ളമുള്ളതാകുമ്പോൾ അവിടെ നിന്ന് മുഴുവൻ ചെളി വെള്ളമായിരിക്കും വരുന്നത്. അപ്പോൾ അത്ര മനോഹരമല്ലായിരിക്കും. പക്ഷേ ഇതിപ്പോൾ അതിമനോഹരം കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. വെള്ളം കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ മനോഹരമായിരുന്നേനെ. ഇവിടെ കുറച്ച് പേര് നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങോട്ടും കുറേ പേരുണ്ട് കേട്ടോ. ഫുള്ള് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. കണ്ടില്ലേ, അവിടെയും കുറേ പേര് ഇന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കി വരട്ടെ. അവിടെ അവരിന്ന് ഫുള്ള് പാട്ടും ഡാൻസും അവിടെ ഫുള്ള് സൗണ്ട് കേട്ടോ. കുറേ പേരുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ ബൈക്കേഴ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇരുട്ടായിട്ട് വരുന്നു. മാനമൊക്കെ താണ്ടെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ചു എന്ന് തോന്നുന്നു. ഇതിലേക്കൂടെ വേണം കേട്ടോ പോകേണ്ട വഴി. One thing I have to ask. Okay. Enjoy, but don't litter around. Okay. No, I don't drink. Thank you. No, I don't drink. Nakirtang mahin. Yeah. Okay. Are you from Kerala? Yeah, I'm from Kerala. Okay. Okay. You from? Okay. We are from Oh, Shillong. Okay. We are Khasi. Okay, that I know. Nice to meet you. Same here. When you go back to Kerala, Yeah. how marvelous Shillong is. Okay. You come down. അവിടെ ഒരു ബിയർ ഫുള്ള് പൊട്ടി കേട്ടോ. ഇവന്റെ ഇത് കാരണം അവരെനിക്ക് താണ്ടെ ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുവാണ് കേട്ടോ. അവരുണ്ടാക്കിയ ഓക്കെ കുബ്ലേ ലെറ്റ് മീ ടേസ്റ്റ്. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നൈസ്. Thank you. ബിയാങ് കുബ്ലേ. Kasi means omnile. Umlille, yeah. Omnile. It's all right. Umlille, yeah. All right. Umlille, yeah. അടിപൊളി കേട്ടോ. ഒരു ചിക്കനൊക്കെ ഉണ്ടാക്കിയതാ Okay. ഇവിടെ ഇരിക്കുകയാണ്. ഇവരിനി ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെങ്കിൽ ഞാൻ ഈ വിറകൊക്കെ എടുത്തോണ്ട് പോകും കേട്ടോ. എനിക്ക് ഈസി ആവും. സോറി, ദിസ് വൺ കറി ദാറ്റ്സ് ഓക്കെ. അവരെനിക്ക് കൂവും കൂടെ തന്നു കേട്ടോ. അതായത് നമ്മുടെ പാക്കും പെറ്റിയും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. കുബ്ലേ. ഞാൻ കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കുവാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ എന്താണ് സംഭവമെന്ന്. ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ, ഓരോ പാറക്കല്ലിലും ചെറിയ ഹോളുകളാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്കൂടെ സൂക്ഷിച്ച് മാത്രമേ നടക്കാവൂ. ഈ മേഘാലയയിൽ എക്സ്പെഷ്യലി മെയിനായിട്ട് വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെ മുഴുവൻ ഹോളാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു നമ്മുടെ വലിയ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഫുള്ള് അടിപൊളി വെള്ളമാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടമാണ്. അവരവിടെ നിന്ന് മദ്യലഹരിയിൽ അവരവിടെ നിന്ന് എൻജോയ് ചെയ്യുവാണ് കേട്ടോ. ഇവർ എല്ലാവരും മദ്യലഹരിയിലാണ്. നോർത്ത് ഈസ്റ്റ് മെയിൻ, എക്സ്പെഷ്യലി മേഘാലയയുടെ ഒരു മെയിൻ എന്ന് പറയുമ്പോൾ ഈവനിങ്ങിന് ശേഷം ഫുൾ അവർ കുടിയായിരിക്കും. ഒരു 10 രൂപ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൽ കുറച്ച് ആൽക്കഹോളും പിന്നെ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് കുലുക്കിയിട്ട് അതായിരിക്കും എപ്പോഴും അവരുടെ കയ്യിലുണ്ടാവും. പിന്നെ ഇവർ ഏത് ക്യാമ്പിംഗ് സ്പോട്ടിലോ ഏത് ടൂറിസ്റ്റിക് സ്പോട്ടിലോ പോയാലും എല്ലാ സ്ഥലത്തും ബിയർ ബോട്ടിലാണ് കേട്ടോ. ഇത് ഇവരുടെ ഒരു മെയിൻ പരിപാടിയാണ്. അവിടെ അവരിന്ന് തകർക്കുവാണ് കേട്ടോ. സോ എനിക്ക് ഇവരെ നിന്ന് ഈ ഒരു ചുള്ളി കിട്ടി കേട്ടോ. തൽക്കാലം ഇത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടി. ഓക്കെ. സോ എനിക്ക് കുറച്ച് വിറകെങ്കിലും കിട്ടി. അവരെ കണ്ടോണ്ട് ഞാനിനി അങ്ങോട്ട് പോവാണ് കേട്ടോ. എൻ്റെ ബാഗിൻ്റെ അടുത്തോട്ട്. എൻ്റെ ബാഗ് ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയാന്തോ നോക്കട്ടെ പോയിട്ട്. അയ്യാ, ഓ, എൻ്റെ ഷൂസ് മിക്കവാറും മേഘാലയ കൂടെ ട്രാവൽ ചെയ്താൽ 2-3 മാസത്തിനുള്ളിൽ ഷൂസ് എന്തായാലും സ്പോയിലാവുന്നു, തൊലയുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മുടെ ഞാൻ ഇവിടെ നമ്മുടെ വാട്ടർഫാളിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനിനി മുകളിലോട്ട് പോവാണ് കേട്ടോ. മുകളിലാണ് ബെസ്റ്റ്. കൈ താണ്ട് നമ്മുടെ വിറകുമുണ്ട്. താഴെ അവിടെ കിടന്ന് ഫുള്ള് പരിപാടിയാണ് കേട്ടോ. അവർ ഡ്രിങ്കിങ് പാർട്ടിയാണ് ഇവിടെ മെയിൻ കേട്ടോ. ഞാനിവിടെ വന്നു കേട്ടോ. ഞാൻ താഴെ ടെൻ്റ് അടിക്കുന്നില്ല, അവിടെ ടെൻ്റ് അടിക്കാനാണ് തീരുമാനിച്ചത്. പക്ഷേ മഴ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെയോ ടെൻ്റ് അടിക്കാമെന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ല, ഇപ്പം തന്നെ താണ്ട് മഴയായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എനിക്ക് ടെൻ്റ് അടിക്കണം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. അവരിൽ ഒരാൾ താണ്ട് ഇവിടെ വെള്ളത്തിൽ ചാടാൻ വേണ്ടി പോവാണ്. ഓക്കെ ബ്രോ, കണ്ടില്ലേ, അവര് വെള്ളത്തിൽ ചാടാൻ വേണ്ടി പോവാണ് കേട്ടോ പുള്ളിക്കാരൻ. Very cold, no? Yeah, it's very cold. Yeah, but he will swim. Even he will swim. Okay, brother, let's go. പുള്ളിക്കാരൻ ഒറ്റ ചാട്ടം കേട്ടോ. നെഞ്ചും കൂടൊക്കെ പോയെന്ന് തോന്നുന്നു. കണ്ടില്ലേ,
അടുത്ത ഒരാൾ കൂടെ ജമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഞാൻ പെട്ടെന്ന് ഉടനെ തന്നെ വന്ന് ക്യാമ്പ് ചെയ്തു കേട്ടോ. കാരണം എന്താ, നല്ലപോലെ മഴ ഉണ്ട്. കുറച്ച് ബാഗിലൊക്കെ ആയി. അതാണ്ട് ഞാൻ എല്ലാ മാട്രസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ ഇട്ടു. അതാണ്ട് തുണി ഇതിൽ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നേരത്തെ ഉപയോഗിച്ച ടവലും പിന്നെ ഉപയോഗിച്ച ടീഷർട്ടും ചട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊന്ന് ടെൻ്റ് അടക്കിട്ടെ. ഞാൻ കുറച്ച് വിറക് അവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് പോയി എടുത്ത് വന്ന് സേവ് ചെയ്ത് വെക്കണം. കാരൻ നീന്തിയിട്ട് വന്നു കേട്ടോ. ക്യാൻ ഐ സീ യുവർ ബോഡി? കണ്ടില്ലേ, ഫുള്ള് ചുവന്ന് കേട്ടോ. തണുത്ത വെള്ളത്തിൽ ഫുള്ള് ചുവന്ന്. നൈസ് ബ്രോ, നൈസ് ഡ്രൈവ്. നല്ല വിശപ്പ് കേട്ടോ. എനിക്ക് നല്ലപോലെ വിശക്കുന്നു. അതുകൊണ്ട് കയ്യിലിരിക്കുന്ന ആപ്പിൾ തൽക്കാലം പോയി കഴിക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല ഇന്ന് എനിക്ക് വല്ലതും കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. കാരണം മഴ ആയതുകൊണ്ട് വിറകൊന്നും കത്തൂല കേട്ടോ. അതുകൊണ്ട് എനിക്കിന്ന് കുക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് കേട്ടോ തോന്നുന്നത്. തൽക്കാലം ഇത് കഴിക്കാം. ആപ്പിൾ ഞാൻ വെള്ളത്തിയിട്ട് കഴുകുവാണ് കേട്ടോ. ആപ്പിളൊന്ന് അണ്ടർ വാട്ടറൊക്കെ പോയിട്ട് വരട്ടെ. കണ്ടില്ലേ, താന്ന് പോയിട്ട് തിരിച്ച് വയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് സീനില്ല. ഓ, നല്ല തണുത്ത വെള്ളം കേട്ടോ. എനിക്കേ ചാടാൻ പറ്റുന്നില്ല. ആപ്പിളെങ്കിലും ചാടി കുളിക്കട്ടെ. Just always stay strong, bro. Thank you. Just always stay strong. Thank you, bro. Nice to meet Just always stay Same strong. here. Where are you from? Nice to meet you. you. We are from Meghalaya. Oh, We are you from also Meghalaya. Kasi. Border area actually. Oh, okay. Okay. സോ ഇവര് Nice to meet you, ഇവിടെ bro. മദ്യലഹരിയിൽ വേറൊരു ടീം 4 പേരുണ്ട് കേട്ടോ. ഒരാൾ വെള്ളത്തിൽ ചാടി. ഇവര് എടുത്ത് എറിയണമെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളത്തിലെടുത്ത് എറിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ താഴ്ന്ന ഏരിയ കൂടെ വരുന്നു കേട്ടോ. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ടു. താണ്ട് സംസാരിച്ചോട്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഇവർ മദ്യത്തിലായ പിന്നെ അവർ ഫുള്ള് ഭയങ്കര സ്നേഹവും ഭയങ്കര കമ്പനിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. കുബ്ലേ കുബ്ലേ Kublai Shimon, more Kublai Shimon, yeah? Okay. Nice to meet you, bro. Okay, same here, bro. Bro. Hey, man, you're awesome. Enjoy bro, enjoy. Yeah, kala banda mein kala. Okay. Susto. Wait, bro. അവരെന്നെ അഭിനന്ദിക്കുവാണ് കേട്ടോ. യാ സോറി. Do you have Instagram account? ഹായ് ബ്രോ. ഹലോ. പുള്ളിക്കാരനാണ് കേട്ടോ. ഹായ് ഹായ് ഹായ്. പുള്ളിക്കാരനാണ് കേട്ടോ. ഇപ്പൊ താണ്ടേ വെള്ളത്തിൽ വീണത്. പാവം തണുത്ത് കുറച്ച് വന്നു. അപ്പൊ ഇവര് എന്റെ താണ്ട് ഇങ്ങോട്ട് അവരുടെ സ്ഥലത്തോട്ട് വിളിച്ചു. ഫുള്ള് ഇവര്. He's very cool. യാ. സോ ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് അവർ എപ്പോഴും ആൽക്കഹോൾ കുടിക്കുന്നത്, മദ്യം കുടിക്കുന്നത് എപ്പോഴും ഇങ്ങനെയാണ്. അതായത് ഒരു സോറി എപ്പോഴും ഒരു ചെറിയ 10 രൂപയുടെ മിനറൽ വാട്ടറിൽ ഒരു വിസ്കിയോ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ആൽക്കഹോൾ ഒഴിച്ചിട്ട് അതിൽ വെള്ളം ചേർത്ത് എപ്പോഴും ഇതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഈ ഒരു ബോട്ടിൽ കാണാറില്ല കേട്ടോ. ഇവർ തൻ്റെ ഫുഡൊക്കെ കൊണ്ടുവന്നാണ് വന്നിട്ടുണ്ട്. ഇവരിവിടെ നിന്ന് ഡിന്നർ കഴിച്ചിട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. എനിക്ക് ഇവർ താണ്ടെ ആഹാരം തരാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. ഇവർ എനിക്ക് അവരുടെ ഒരു ഭാഗം എനിക്ക് തരാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ വിറവൊക്കെ ആക്കുന്നത് ഇവർ കണ്ടു. നനഞ്ഞത് കൊണ്ട് ഒന്നും കത്തുന്നില്ല, തീയൊന്നും ആവുന്നില്ല. അവരെന്നെ വിളിച്ചു. അങ്ങനെ അവരെനിക്ക് തരാമെന്ന് പറഞ്ഞു. ഇവിടെ കണ്ടില്ലേ മുട്ടയും. This is for you. Okay, that's nice of you. Enjoy. It's cool, but enjoy. It means a lot, man. Thank you so much. Seriously. It's okay. Just have fun. Just. ഞാൻ പറഞ്ഞില്ല, ഇവര് മദ്യലഹരിയിലാണെങ്കിൽ സ്നേഹിച്ച് കൊല്ലും കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഒട്ടും പറയാൻ വയ്യ. ഭയങ്കര സ്നേഹമാണ് ഇവർ മദ്യലഹരിയിലായാലും. അല്ലെങ്കിലും കാസി പീപ്പിൾ അത്യാവശ്യം ഓക്കെയാണ്. പക്ഷേ പെട്ടെന്ന് അവർ അടുപ്പിക്കില്ല. പക്ഷേ ന്യൂ ജനറേഷൻ യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് അവർ അടുപ്പിക്കും കേട്ടോ. ഇറ്റ്സ് നോട്ട് ഓക്കെ. സോ ഞാൻ അവരുടെ ഫുഡൊക്കെ കൊണ്ട് ടെൻറ്റിൽ വെച്ചു. ഇനി ഇവർ കുറച്ച് കഴിയുമ്പോൾ പോവും. അപ്പോൾ ഞാൻ ഇവരെ വിട പറയാൻ പോകണം. ഓക്കെ ബ്രോ, ബൈ. Bye. Bye. Take care. Love you. Nice to meet you, bro. Same here. Bye, bro. Love you and love you all. See this video, he's a good guy. ഓക്കെ താങ്ക് യു. എന്നെ അവർ പുകഴ്ത്തുവാണ് കേട്ടോ. ഓക്കെ ബ്രോ, ബൈ. സോ ഞാനിപ്പോൾ ഇനി ടെൻറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ടെൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. നല്ല വിശപ്പ് കേട്ടോ. ഞാൻ ടെൻറ്റിൻ്റെ ഉള്ളിലോട്ട് വന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ
ടെൻറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് പാക്ഡാണ്, എല്ലാ സാധനങ്ങളും കൊണ്ട് നിറഞ്ഞു കിടക്കുക. ഞാൻ ഈ ഒരു സ്ഥലത്ത് ഇതിൽ മാട്രസിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഞാൻ ടെൻറ്റിൻ്റെ അകത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് പോകണം, ഓക്കെ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് സംസാരിച്ചു. പിന്നീട് അവർ എൻ്റെ അടുത്ത് എന്താ പറയുക, നിനക്ക് പേടിയില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിത് ഫസ്റ്റ് ടൈം അല്ല, കുഴപ്പമില്ല. അവർ പറഞ്ഞു ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഞാനിപ്പോൾ കൺവിൻസ് ആക്കി, അവരിപ്പോൾ ഓക്കെയാണ്, അടിച്ചോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വേറെ നമ്മൾ നേരത്തെ കണ്ടില്ല എനിക്ക് ഫുഡ് തന്ന മറ്റേ ബ്രോമാർ, അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഇനിയിപ്പോൾ ഇവരെ ഒന്ന് കൂളാക്കിയിട്ട് ഇവരുടെ അടുത്ത് സംസാരിച്ച് പോയിട്ട് എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചിട്ട് ഞാൻ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്ത് കയറും. നല്ല വിശപ്പുണ്ട് കേട്ടോ, ഫുഡ് എടുത്ത് വെളിയിൽ വെച്ചിരിക്കുക. ഓക്കെ ബ്രോ, ബൈ, താങ്ക് യു. ഓക്കെ. സോ അവർ അങ്ങോട്ട് പോയിട്ടോ. അവരങ്ങോട്ട് വേറെ ആളുകളെ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവർ കുറേയൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു. അവർ ഓക്കെ ആണെന്ന് തോന്നിയോണ്ട് അവർ അങ്ങോട്ട് പോയി. അവർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഉള്ളിലോട്ട് കയറി ഫുഡ് കഴിക്കട്ടെ. ഇതാ ഈ കാണുന്നതാണ് ഫുഡ് കേട്ടോ. ഇത് ഇവരുടെ കാസി ട്രഡീഷണൽ റൈസാണ്. പിന്നെ ഇത് ഒരു പീസ് ചിക്കൻ, പിന്നെ 2 മുട്ട, പിന്നെ ഇത് നേരത്തെ എൻ്റെ ആപ്പിളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഞാൻ തിരിച്ച് ടെൻറ്റിലോട്ട് വന്നു കേട്ടോ. ഞാനിനി ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പ്. കാസിയുടെ റൈസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ, റൈസ് കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്. ചിക്കനും കൊള്ളാം കേട്ടോ. ചിക്കനിൽ കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി ഞാനൊന്ന് പെട്ടെന്നൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. പിന്നെ കഴിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ മേഘാലയയിലെ എല്ലാ സ്ഥലത്തും പോയി നമ്മൾ വിശ്വസിച്ച് ടെൻ്റ് അടിച്ച് കിടക്കരുത്. കാരണം ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലം ഞാനിപ്പോൾ പറയുന്നില്ല, ഞാൻ എന്തായാലും അവിടെ പോകുന്നതായിരിക്കും. അവിടെ ആ ഒരു സ്ഥലത്ത് ഈ അടുത്തായിട്ട് തന്നെ ഒരു വർഷം മുമ്പ് 10 പേരെ അവർ കൊന്നു കേട്ടോ. അതായത് അടിച്ച് അവർ കൊന്നു. അവിടെ പോയി ക്യാമ്പ് ചെയ്തവരാണ്. അപ്പോൾ അങ്ങനെ 10 പേരെ അവർ കൊന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര വലിയ പ്രോബ്ലം ആയിരുന്നു. പിന്നീട് ആ വില്ലേജിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നീട് ആളുകളെയൊക്കെ നല്ലപോലെ ഇൻവൈറ്റ് ചെയ്യുമെന്നാണ് കേട്ടത്. അങ്ങനെ മേഘാലയയിലെ നോർത്ത് ഈസ്റ്റിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. പിന്നെ ഇപ്പം അത് മാത്രമല്ല, അവർ വന്നിട്ട് ഇവർ എൻട്രിയിലുള്ള ആളുകളായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, ഞാൻ ഫ്രീ ആയിട്ട് കയറി വന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നേരത്തെ കമ്പനി ആയിരുന്നു. അവർ വന്നു, പിന്നെ കൺവിൻസ് ചെയ്ത് ഓക്കെയാണ്. പിന്നെ പ്രശ്നമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒറ്റയ്ക്ക് ക്യാമ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവരുടെ പ്രോപ്പർട്ടിയെയും ഇവരെ ഇഷ്ടമില്ലാത്ത ആളുകൾ ചിലപ്പോൾ ഈ ലോക്കലായിട്ട് തന്നെ കാണും. അപ്പോൾ അവർ വന്ന് അവരുടെ ആളുകളെന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഒരിക്കലും മേഘാലയയിൽ ഈ ഒരു ഭാഗത്തൊക്കെ ടെൻ്റ് അടിച്ച് കിടക്കുന്നത് സേഫ് അല്ല. അപ്പോൾ ഞാൻ അതൊരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരൊക്കെ അത് സൂക്ഷിച്ച് മാത്രം ചെയ്യുക. വളരെ സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്ത് മാത്രം ചെയ്യുക. എൻ്റെ കയ്യിൽ കത്തിയുണ്ട്, പക്ഷേ കത്തി ഇപ്പം വർക്കാവുന്നില്ല. എനിക്കെന്തായാലും ഒരു 1 വീക്കിനുള്ളിൽ തന്നെ ഒരു എയർ ഗണ്ണോ എന്തെങ്കിലും വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ട് ഓൾറെഡി. ടെൻറ്റിൻ്റെ ഔട്ടർ ലെയർ ഇട്ടപ്പോൾ അറിയാതെ ഞാൻ ഒരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ഞാൻ തിരിച്ചാണ് ഇട്ടത്. അത് തിരിച്ചിട്ടുകൊണ്ട് ഇതാ വെള്ളം മുഴുവൻ അകത്തോട്ട് കയറുവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് വെള്ളം കയറുവാണ്. എനിക്കിനി മഴ നനഞ്ഞാൽ മാത്രമേ അത് ഔട്ടർ ലെയർ മാറ്റിയിടാൻ പറ്റൂ. എന്തായാലും നൈറ്റ് ഇനി ഔട്ടർ ലെയർ മാറ്റിയിടാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് ആ ഒരു ഭാഗത്ത് മറയ്ക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകാനും പറ്റുന്നില്ല. സമയം ഇപ്പോൾ 9:45 കേട്ടോ. ഞാൻ പുറത്തോട്ട് വന്നു കേട്ടോ. ഇതിലേക്കൂടെയാണ് എൻ്റെ വെള്ളം മുഴുവൻ കയറുന്നത്. തൽക്കാലം ഈ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് അടയ്ക്കാം കേട്ടോ. ഞാനിതിൻ്റെ മുകളിൽ വല്ലോ കല്ല് വെക്കണം, അല്ലെങ്കിൽ അത് പറന്നു പോകും കേട്ടോ. കല്ലുകളൊക്കെ ഉണ്ടോ ഇവിടെ? യെസ്. തൽക്കാലം ഈ ഒരു സാധനം വെച്ച് മുകളടയ്ക്കാം. അതേ വഴിയുള്ളൂ കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. ഇത് പറന്നു പോയാൽ പിന്നീട് ഞാൻ വീണ്ടും അവസ്ഥയാവും. രാത്രി വെള്ളത്തിൽ കിടക്കേണ്ടി വരും കേട്ടോ. ഈ കല്ല്, ചെറിയ കല്ലുകളെല്ലാം വയ്ക്കാം. വലിയ കല്ല് വെച്ചാൽ ഇനി ടെൻറ്റിൻ്റെ മുകളിൽ കല്ല് വന്ന് വീണ് അത് വേറൊരു പ്രോബ്ലം. ഇത് കാറ്റ് വന്ന് വീണ് പോകാതിരുന്നാൽ മതി കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് കൂരാങ്കൂരി ഇരുട്ടാണ് കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ടെൻറ്റിൻ്റെ അകത്ത് കയറട്ടെ. ഞാൻ നല്ലപോലെ നനയുന്നു. ഞാൻ ഈ ഭാഗമൊക്കെ തുടച്ചു കേട്ടോ. എൻ്റെ ഈ ഒരു ടവല് വെച്ച് തന്നെ ഞാൻ ഈ ഭാഗമൊക്കെ അത്യാവശ്യം തുടച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയിട്ടുണ്ട്. ഇപ്പോൾ അധികം വെള്ളം വരുന്നില്ല എന്ന് തോന്നുന്നു. വീണ്ടും വെള്ളം വരുന്നതോ അറിയില്ല കേട്ടോ. ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനി രാത്രി മഴ പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഇനി രാത്രി വെള്ളം വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, എൻ്റെ ഉറക്കം ഇതുവരെയായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പുറത്ത് നല്ല കൂരാകൂരിട്ടിട്ട്. അപ്പോൾ
എന്താണെന്ന് അറിയില്ല. അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും പറയാം നല്ലപോലെ ഉറങ്ങാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണോ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫീൽ ഫ്രീ ടു ആഡ് ഓൺ കമൻറ്റ്. സോ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത്. ബൈ.